ഞാൻ ഇതുവരെ പറഞ്ഞതിൽ വെച്ച് ഏറ്റവും നല്ല ക്ലൈമാക്സ് ഉള്ള ഒരു സിനിമ തന്നെയായിരിക്കും ഇത്. ഈ സിനിമയുടെ കഥ ഒരിക്കലും നിങ്ങൾ സങ്കല്പിക്കാത്ത രീതിയിലാണ് മുന്നോട്ട് പോവുക. ഈ സിനിമ കണ്ട് നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടില്ല, എന്റെ കുറച്ച് സമയം പോയല്ലോ എന്ന് ഓർത്തിട്ട്. കഥയുടെ ചുരുക്കം ഇങ്ങനെയാണ്: ബഹിരാകാശത്ത് പരീക്ഷണങ്ങൾ നടത്തുന്ന ഒരു പേടകം, അതിൽ നിന്നും ഒരു കുരങ്ങനെ നഷ്ടപ്പെടുന്നു. ആ കുരങ്ങനെ തേടി നമ്മുടെ നായകൻ പുറപ്പെടുന്നു ഒരു പ്രത്യേകതരം പ്രകാശത്തിന്റെ വലയത്തിന്റെ ഉള്ളിലേക്ക്. ആ പ്രകാശത്തിന് ഒരു പ്രത്യേകതരം കാന്തിക ശക്തി ഉണ്ടായിരുന്നു. പക്ഷേ നായകൻ അറിയാതെ തന്നെ അവന്റെ ശരീരത്തിന് ചില മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടായിരുന്നു. അതെ, അവന്റെ ആ ശരീരം സമയത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. 2001 പുറത്തിറങ്ങിയ പ്ലാനറ്റ് ഓഫ് ദി ഏപ്സ് എന്ന സിനിമയുടെ ഒരു ചുരുക്കമാണിത്. എന്നാൽ ഞാൻ കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. കഥയുടെ തുടക്കം തന്നെ ഒരു പ്രത്യേകതര വാഹനം, ഈ സ്പേസിലേക്ക് ഓടിക്കുന്ന പോലെയുള്ള ഒരു വാഹനമാണ്. അതിലിപ്പോ ഒരു കുരങ്ങനെ, ഒരു മങ്കി ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഭൂമിയെ ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. ആ കുരങ്ങനെ ആ വാഹനം ആദ്യമൊക്കെ നല്ല രീതിയിൽ ഓടിച്ചെങ്കിലും പിന്നീട് അത് ഭൂമിയിലേക്ക് സ്പീഡിൽ വരാൻ തുടങ്ങി, അതിന്റെ കൺട്രോൾ നഷ്ടപ്പെട്ടു. ആ മങ്കി ഇപ്പൊ എന്താ പറയാ, എല്ലാ കൺട്രോളും നഷ്ടപ്പെട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഭൂമിയിലേക്ക് അവന്റെ ഈ വാഹനം പതിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അവന്റെ മുന്നിലേക്ക് ഒരാൾ വന്ന് നിൽക്കുന്നത്. അതായത്, ഇത് ശരിക്കുമുള്ള ഒരു വെഹിക്കിൾ അല്ല. അതായത്, ഈ മങ്കിക്ക് ഇയാൾ ട്രെയിനിങ് കൊടുക്കുകയാണ്. ഒരു സ്പേസ് ഷിപ്പ് അല്ലെങ്കിൽ സ്പേസിൽ ഓടിക്കുന്ന ഒരു വാഹനം എങ്ങനെ കൺട്രോൾ ചെയ്യണം എന്നുള്ളതിന് ഒരു ട്രെയിനിങ്. ഇപ്പൊ വന്ന ഇവനാണ് നമ്മുടെ കഥയുടെ ഹീറോ, ലിയോ ഡേവിഡ്. ഇപ്പൊ ഡേവിഡ് ആ മങ്കിയെ നോക്കി പറയുന്നുണ്ട്, പെരിഗിൽസ് അടങ്ങിയിരിക്കേ, നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം, കുറച്ചും കൂടെ ശ്രദ്ധിക്കണം നീ. ലിയോ ഇപ്പൊ വളരെയധികം സ്നേഹത്തോടുകൂടി തന്നെ ആ മങ്കിയെ ഓരോ കാര്യങ്ങൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരിപ്പോ ഉള്ളത് ഭൂമിയിലല്ല, സ്പേസിലാണ്, അങ്ങ് ആകാശത്ത്. വ്യാഴം എന്ന ഗ്രഹമില്ലേ, അതിന്റെ അടുത്താണ് ഇവരുടെ സ്പേസ് ഷിപ്പ് ഉള്ളത്. അവരുടെ സ്പേസ് ഷിപ്പിന്റെ പേരാണ് ഒബ്രോൺ. ഒബ്രോൺ എന്നതൊരു സ്പേസ് റിസർച്ച് സ്പേസ് ഷിപ്പാണ്. ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത് 2029. ഇപ്പൊ ലിയോ പെരിഗിൽസിന്റെ കൈയും പിടിച്ച് ആ സ്പേസ് ഷിപ്പിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. എന്താ പറയാ, ഒരു കുഞ്ഞനിയന്റെ കൈ പിടിച്ച് നടക്കുന്നത് പോലെ. പിന്നീട് ലിയോ സ്പേസ് ഷിപ്പിന്റെ മറ്റൊരു ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പൊ ആ മുറിയിൽ ഒരുപാട് മങ്കികൾ ഇതേപോലത്തെ മങ്കികൾ തന്നെ ഉണ്ട്. അവിടെ വേറെയും കുറെ സയന്റിസ്റ്റുകൾ ഉണ്ട്, അവിടെ കുറച്ച് മങ്കികളുണ്ട്. അപ്പൊ ഇവർ ഈ മങ്കിയെ എന്തൊക്കെയോ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചില കുരങ്ങുകളെ കൊണ്ട് ചിത്രം വരപ്പിക്കുന്നുണ്ട്, മറ്റു കുരങ്ങന്മാരെ കൊണ്ട് മറ്റു ചില പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെരിക്കിൽസ് എന്ന ഈ മങ്കിയെ ട്രെയിൻ ചെയ്യുന്നത് നമ്മുടെ നായകനായ ലിയോ ആണ്. ഇപ്പൊ ഒരു സയന്റിസ്റ്റ് ലിയോ എടുത്ത് പറയുകയാണ്, ലിയോ നിനക്ക് ഭൂമിയിൽ നിന്നും ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ലിയോ പെട്ടെന്ന് തന്നെ പോയിട്ട് ആ മെസ്സേജ് ഇങ്ങനെ എന്താ പറയാ, ഒരു വീഡിയോ മെസ്സേജ് ആണ്, അതിങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. ലിയോ ഇങ്ങനെ ആ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോഴാണ് അത് സംഭവിച്ചത്. അതായത്, അവരുടെ സ്പേസ് ഷിപ്പിലുള്ള ആ ഒരു ഇലക്ട്രിസിറ്റി മുഴുവനായിട്ട് അപ്പൊ നഷ്ടപ്പെട്ടു പോവുകയാണ്. കുറെ നേരത്തേക്കല്ല, ഒരു കുറച്ച് നേരത്തേക്ക്, ഒരു 10-15 സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ എല്ലാ മെഷീനും എന്താ പറയാ, ഓൺ ആവാൻ തുടങ്ങി. ഇവർക്കാർക്കും ഒന്നും മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിച്ചത് എന്ന്. കാരണം ഈ സ്പേസ് ഷിപ്പില് അങ്ങനെ ഒറ്റയടിക്കൊന്നും കറണ്ട് കണക്ഷൻ പോവില്ല. ലിയോ പിന്നീട് ആ സ്പേസ് ഷിപ്പിന്റെ ക്യാപ്റ്റൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ക്യാപ്റ്റൻ ഇപ്പോൾ എന്തോ ഒന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ വിവരങ്ങളൊക്കെ മറ്റുള്ള ക്രൂ മെമ്പേഴ്സിന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇവരുടെ സ്പേസ് ഷിപ്പിന്റെ കുറച്ച് അകലെയായിട്ട് ഒരു പ്രത്യേക തരത്തിലുള്ള എനർജിയുടെ വലയങ്ങൾ ഇവർക്ക് കാണാൻ കഴിയുന്നുണ്ട്. ക്യാപ്റ്റൻ പിന്നെ ക്രൂ മെമ്പേഴ്സിന്റെ അടുത്ത് പറഞ്ഞു, അതൊരു പ്രത്യേക ശക്തിയുള്ള കാന്തിക എനർജിയുള്ള വലയങ്ങളാണ്. ഇപ്പൊ മറ്റോ ആരോ ഈ ക്യാപ്റ്റൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നമ്മുടെ ക്ലോക്കുകളൊന്നും, അതായത് നമ്മുടെ വാച്ചൊന്നും വർക്ക് ചെയ്യുന്നില്ല, അതെല്ലാം സ്റ്റോപ്പ് ആയിട്ടുണ്ട് ഇപ്പോൾ. ഇതേ സമയം മറ്റൊരു സയന്റിസ്റ്റ് പറയുകയാണ്, നമുക്കിപ്പോൾ കുറെ സിഗ്നല് ഇടുന്നുണ്ട്, പക്ഷെ അത് ഇപ്പോഴത്തെ സിഗ്നലല്ല. അയാളുടെ തൊട്ട് മുന്നിലുള്ള സ്ക്രീനിലെ ഹിറ്റ്ലറുടെയും എന്താ പറയാ, ആ പഴയ സോവിയറ്റ് യൂണിയനിലേക്ക് ഒരു ന്യൂസിന്റെ ആ ഒരു സിഗ്നലാണ് വരുന്നത്. അതെങ്ങനെ സംഭവിക്കും? 10-50 വർഷങ്ങൾക്ക് മുന്നേയുള്ള സിഗ്നല് അതെങ്ങനെയാണ് ഇപ്പോ കിട്ടുക? ഹിറ്റ്ലറിന്റെയും സ്റ്റാലിന്റെയും ഒക്കെ ആ ഒരു മെസ്സേജ് അതെങ്ങനെയാണ് ഇപ്പോ വരിക? ഇവരെല്ലാം ആകെ കൺഫ്യൂഷനിലാണ്. ഈ സമയത്ത് ക്യാപ്റ്റൻ പറയുകയാണ്, നമുക്ക് തീർച്ചയായും ആ വലയത്തിലേക്ക് പോയി നോക്കേണ്ടതുണ്ട്. ക്യാപ്റ്റൻ പെട്ടെന്ന് തന്നെ പറഞ്ഞു, ഒരു മങ്കിയെ വേഗം റെഡിയാക്ക്. ഈ സമയത്ത് ലിയോ പറഞ്ഞു, മങ്കികളെ കൊണ്ട് അത് ചെയ്യിക്കണോ, നമ്മളിൽ ഒരാൾ തന്നെ പോയാൽ പോരെ. പക്ഷേ ക്യാപ്റ്റൻ അത് സമ്മതിച്ചില്ല. ഒരാളുടെ ലൈഫ് എന്താ പറയാ, റിസ്ക് എടുക്കാൻ ക്യാപ്റ്റൻ തയ്യാറായിരുന്നില്ല. പിന്നീട് അധികം താല്പര്യമൊന്നും ഇല്ലാതെ ലിയ അവന്റെ മങ്കിയായ പെരിക്കിൾസിനെ അതിലേക്ക് അയക്കുകയാണ്, ഒരു പ്രത്യേകതരം വാഹനത്തിലൂടെ. ആ വാഹനം കൺട്രോൾ ചെയ്യാനുള്ള ഓരോ നിർദ്ദേശങ്ങളും പെരിക്കിൾസിന് ലിയ നൽകിക്കൊണ്ടിരുന്നു. ലിയോ പെരിക്കിൾസിന്റെ അടുത്ത് പറയാണ്, നീ അതിലൂടെ പോയിട്ട് വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരണം, അതായത് ഈ സ്പേസ് ഷിപ്പിലേക്ക് തന്നെ. അങ്ങനെ ഇപ്പോൾ ആ സ്പേസ് ഷിപ്പിലുള്ളവര് ആ മങ്കി പോയ, അതായത് പെരിക്കിൾസ് പോയ ആ വാഹനത്തെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരമൊക്കെ അവർക്ക് അതിനെ നിരീക്ഷിക്കാൻ കഴിഞ്ഞു. പിന്നീട് അതിന്റെ സിഗ്നൽ അവർക്ക് നഷ്ടപ്പെടുകയാണ്. ആ ഷിപ്പിലുള്ള എല്ലാവരും വിചാരിച്ചു, പെരിക്കിൾസിനെയും ആ വാഹനത്തെയും നമുക്ക് നഷ്ടമായിട്ടുണ്ട്, അവര് പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ലിയോക്ക് അങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലായിരുന്നു. കാരണം പെരിക്കിൾസ് അവന്റെ ഇഷ്ടപ്പെട്ട അവന്റെ ഒരു പെറ്റായിരുന്നു. ക്യാപ്റ്റന്റെ അനുവാദത്തിനൊന്നും കാത്തു നിൽക്കാതെ തന്നെ ലിയം ഒരു വാഹനം എടുത്തിട്ട് സ്പേസിലേക്ക് പോവുകയാണ്. ക്യാപ്റ്റൻ ഇപ്പൊ ലിയോന്റെ അടുത്ത് പറയുന്നുണ്ട്, നീ ഈ മിഷനിൽ നിൽക്കരുത്, തിരിച്ചു വരണമെന്ന്. ഈ സമയത്ത് ലിയോ പറയാണ്, മനുഷ്യൻ ചെയ്യേണ്ട ഒരു ജോലിയാ അത്, നിങ്ങൾ കുരങ്ങിനെ വെച്ച് ചെയ്യാൻ പാടില്ലായിരുന്നു. പിന്നീട് ലിയോ ആ എനർജിയുടെ വലയത്തിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ലിയോ ഓരോ നിമിഷത്തിലും അവന് കിട്ടിയ വിവരങ്ങൾ സ്പേസ് ഷിപ്പിലേക്ക് പറഞ്ഞുകൊണ്ടേയിരുന്നു. ലിയോ ഇപ്പൊ പറഞ്ഞു, പെരിക്കിൾസിന്റെ വാഹനത്തെ എനിക്ക് കാണാൻ കഴിയുന്നില്ലാന്ന്. അപ്പോ പതിയെ പതിയെ ലിയോ ഇപ്പൊ ആ എനർജിയുടെ ഉള്ളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോ
ആ എനർജിയുടെ വലയത്തിന്റെ ഉള്ളിൽ തന്നെ കുറച്ചുകൂടെ തീവ്രതയുള്ള ഒരു പ്രകാശം വരികയാണ്. ലിയോ ഇപ്പൊ അതിന്റെ ഉള്ളിൽ കൂടെ പോയി. അത് കഴിഞ്ഞപ്പോ ഇപ്പൊ ലിയോക്ക് പെരിക്കിൾസിന്റെ ആ വാഹനത്തെ കാണാൻ കഴിയുന്നുണ്ട്. ലിയോ പെട്ടെന്ന് തന്നെ അവർക്ക് മെസ്സേജ് കൊടുത്തു, പെരിക്കിൾസിനെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, ഞങ്ങള് രണ്ടുപേരും സേഫ് ആണ്, ഉടനെ തന്നെ ഞങ്ങൾ തിരിച്ചു വരുന്നതാണ്. ഇപ്പൊ ലിയോ പെരിക്കിൾസിന്റെ ആ വാഹനത്തിന്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നേരത്തെ സംഭവിച്ചതുപോലെ തന്നെ കുറച്ചുകൂടെ തീവ്രതയുള്ള ഒരു പ്രകാശം വരികയാണ്. ലിയോ അതിന്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇപ്പൊ ലിയോക്ക് പെരിക്കിൾസിന്റെ വാഹനത്തെ കാണാൻ കഴിയുന്നില്ല, അവരുടെ സ്പേസ് ഷിപ്പ് കാണാൻ കഴിയുന്നില്ല, ഒന്നും കാണുന്നില്ല. ലിയോ അയക്കുന്ന ഒരു മെസ്സേജും സ്പേസ് ഷിപ്പിലേക്ക് പോകുന്നില്ല. അവനിക്ക് ഇപ്പൊ സിഗ്നൽ മുഴുവനായിട്ട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ സ്പേസ് ഷിപ്പിലും അവർക്ക് ഇപ്പൊ ലിയയുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റും ഇല്ല, അവരുടെ സിഗ്നലും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ലിയോ ഇപ്പോ ആകെ പേടിച്ചിട്ടുണ്ട്. അവനിക്ക് ഇപ്പൊ ആ വാഹനം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ലിയോയുടെ ആ വാഹനം ഇപ്പോ സ്പേസിലൂടെ പതിയെ പതിയെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെയും അത് സംഭവിച്ചു. തീവ്രമായ മറ്റൊരു പ്രകാശം കൂടെ വരികയാണ്. ലിയോ ഇപ്പോ അതിന്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആദ്യത്തെ രണ്ട് തവണ ഉള്ളതുപോലെ ആയിരുന്നില്ല ഇപ്പോ. അതായത് ഇവരുടെ വാഹനത്തിൽ ടൈം, ഇയർ അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോ അതിൽ കാണിക്കുന്ന ആ വർഷങ്ങൾ വളരെയധികം സ്പീഡിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. 2029 എന്നുള്ളത് 2500 3000 അങ്ങനെ ആയിരക്കണക്കിന് വർഷങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ലിയോ ആ പ്രകാശത്തിന്റെ ഉള്ളിൽ നിന്ന് പുറത്തു കടന്നു. ഇപ്പൊ അവൻ ഒരു ഗ്രഹം കാണുന്നുണ്ട്. അത് ഭൂമിയാണോ മറ്റെന്തെങ്കിലും ഗ്രഹമാണോ എന്ന് അവനി അറിയില്ല. പക്ഷേ ലിയോയുടെ ആ സ്പേസിലെ വാഹനം ഇപ്പോ ആ ഗ്രഹത്തിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവനിപ്പോ അത് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവസാനം ആ സ്പേസ് നിന്നും ലിയോയുടെ വാഹനം ആ ഗ്രഹത്തിലേക്ക് ഇപ്പൊ പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന്റെ വാഹനം ഇപ്പൊ ആ ഗ്രഹത്തിൽ ചെന്ന് ഇടിക്കുകയാണ്. അതിപ്പോ ഒരു പുഴയിൽ ചെന്ന് വീണിട്ടുണ്ട്. മരങ്ങളും കാടുകളൊക്കെ തിങ്ങി നിറഞ്ഞ ഒരു വനമായിരുന്നു അത്. പക്ഷെ ലിയോയ്ക്ക് അവന്റെ ജീവനൊന്നും പറ്റിയില്ല. അവൻ എങ്ങനെയൊക്കെയോ അതിന്റെ ഉള്ളിൽ നിന്നും പുറത്തേക്ക് കടന്നു, ആ നദിയിൽ നിന്നും പുറത്തെത്തി. ലിയോയ്ക്ക് ഒന്നും മനസ്സിലാവുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ലിയോ എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട്, ആരൊക്കെയോ ഓടി വരുന്നത് പോലെ. ലിയോ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ആദിമ മനുഷ്യരുടെ വസ്ത്രങ്ങളൊക്കെ ധരിച്ച, അതായത് അതുപോലെയുള്ള ആൾക്കാർ, അവരിപ്പോ ലിയോയുടെ നേരെ ഓടി വരികയാണ്. പക്ഷെ ലിയോയുടെ നേരെയല്ല, അവരെന്തോ കണ്ട് പേടിച്ചു ഓടുകയാണ്. അവരുടെ വസ്ത്രങ്ങളൊക്കെ ഒരു പഴയ കാലത്തെ മനുഷ്യരുടെ വസ്ത്രങ്ങൾ പോലെയായിരുന്നു. ഈ മനുഷ്യരെല്ലാം മറ്റാരെയോ ഭയന്നിട്ടാണ് ഓടുന്നത്. ഈ സമയത്താണ് വല്ലാത്തൊരു എന്താ പറയാ കരച്ചിലും മുരൾച്ചയൊക്കെ കേൾക്കുന്നത്. അതായത് കുരങ്ങന്മാർ, ഗൊറില്ലകൾ, ചിമ്പാൻസികൾ. പക്ഷെ അവർ നമ്മുടെ ഭൂമിയിൽ കാണുന്നത് പോലെ അല്ലായിരുന്നു. അവരുടെ തലയിൽ ഒരു ഹെൽമെറ്റ് ഉണ്ട്, അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. അതായത് ഒരു 1500 പിന്നെ ഭൂമിയിലെ മനുഷ്യരെങ്ങനെയായിരുന്നു അതുപോലെയായിരുന്നു അവര്. ഈ കുരങ്ങുകൾ ഈ മനുഷ്യരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യർ അത് കണ്ടിട്ടാണ് ഈ പേടിച്ചോടുന്നത്. ഇപ്പൊ ലിയോയും അവരിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഈ കുരങ്ങന്മാരൊക്കെ വന്നിട്ട് ഒരുപാട് മനുഷ്യരെ അടിച്ചു വീഴ്ത്തുന്നുണ്ട്, വലയിൽ പെടുത്തുന്നുണ്ട്, കെണിയിൽ കൊടുക്കുന്നുണ്ട്, കയറിൽ കെട്ടി വലിക്കുന്നുണ്ട്. അതായത് ഭൂമിയിൽ എങ്ങനെയാണോ അതിന്റെ നേരെ ഓപ്പോസിറ്റ്. പിന്നീട് ലിയോയും അവിടെ ഉണ്ടായിരുന്ന എല്ലാ മനുഷ്യരെയും ആ കുരങ്ങൾ പിടിച്ച് കെട്ടുക തന്നെ ചെയ്തു. ഇപ്പൊ കാണിക്കുന്ന ഈ ഗോറിലെ നമുക്ക് തെനറ്റോസ് എന്ന് വിളിക്കാം. ഇവനാണ് ഈ കുരങ്ങുകളുടെ സൈന്യാധിപൻ. ഇപ്പൊ അവരുടെ അടുത്തേക്ക് കുതിരപ്പുറത്ത് കയറിയിട്ട് ഒരു മങ്കി വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ചിമ്പാൻസിയെ പോലുള്ളവൻ. അവനാണ് ഇവരുടെയൊക്കെ എന്താ പറയാ നേതാവ്. ഈ മങ്കിയുടെ പേരാണ് തോട്. അതായത് ഇപ്പോ ഇവിടെ മനുഷ്യരടിമകളാണ്, കുരങ്ങന്മാരാണ് യജമാന്മാര്. ഈ കുരങ്ങുകളൊക്കെ മനുഷ്യരെ ഒരു നികൃഷ്ട ജീവിയായിട്ടാണ് കാണുന്നത്. അവർക്ക് മനുഷ്യരെ തൊടാൻ തന്നെ അറപ്പായിരുന്നു. ഇനി മുതൽ കുരങ്ങന്മാര് എന്ന് ഞാൻ പറയുന്നില്ല, ഏപ്സ് എന്നാണ് ഞാൻ പറയുക. ഇപ്പോ ഈ ഏപ്സ് അല്ല മനുഷ്യരെ ഒരു കൂട്ടിലടച്ചിട്ട് അവരെ എങ്ങോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. ആ വണ്ടി വലിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്നതും മനുഷ്യരെയാണ്. ഇപ്പോ ആ വണ്ടിയുടെ മുകളിൽ നിന്നും ഒരു ചാട്ടവാർ ഉപയോഗിച്ച് ഈ മനുഷ്യരെ ഇങ്ങനെ അടിച്ച് തെളിച്ച് കൊണ്ടുപോവുകയാണ്. പിന്നീട് ഇവര് വലിയൊരു നഗരത്തിലേക്ക് എത്തുകയാണ്. ഏപ്സിന്റെ ഒരു നഗരമായിരുന്നു അത്. അതെ, ഈ ഗ്രഹത്തില് മനുഷ്യരുടെ സിവിലൈസേഷൻ അല്ല, ഇവിടെ ഏപ്സിന്റെ സിവിലൈസേഷൻ ആണ്. ഇവിടെ മനുഷ്യരാണ് അടിമകൾ. ഇതിന് കാരണം എന്താണ്? നമുക്കത് മനസ്സിലാകാം. ഒരു വിചിത്രമായ കാരണം തന്നെയാണത്. മനുഷ്യരെയും കൊണ്ട് ഏപ്സ് ഇപ്പൊ അവരുടെ നഗരത്തിലെത്തിയിട്ടുണ്ട്. അവിടെയുള്ള കുട്ടികളൊക്കെ കല്ലെടുത്തിട്ട് ഈ മനുഷ്യർ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു നികൃഷ്ട ജീവിയെ കണ്ടതുപോലെ മനുഷ്യരുടെ നേരെ കല്ലെറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ കുട്ടികളുടെ അടുത്തേക്ക് ഇപ്പോ ഒരു പെൺകുരങ്ങ് വരികയാണ്. അവളുടെ പേരാണ് മെയ്സ. മെയ്സ ചോദിച്ചു, എന്തിനാണ് കുട്ടികളെ നിങ്ങൾ ഈ മനുഷ്യരെ കല്ലെടുത്തെറിയുന്നത്? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അവരും ഒരു ജീവികളല്ലേ, ഇനി മുതൽ അങ്ങനെ ചെയ്യരുത് എന്ന് മെയ്സ അവർ ഉപദേശിക്കുകയാണ്. ഈ സമയത്ത് ആ കുട്ടികൾ മെയ്സയെ കളിയൊക്കെയാണ്, ഒരു മനുഷ്യ സ്നേഹി. പിന്നീട് ഈ ഏപ്സ് പിടിച്ചുകൊണ്ടുന്ന മനുഷ്യരെയൊക്കെ എന്താ പറയാ ആ കൂട്ടിൽ നിന്നും ഒരു പ്രത്യേകതരം കമ്പി ഉപയോഗിച്ച് വലിച്ച് പുറത്തേക്ക് ഇടുകയാണ്. ഇപ്പോ ഈ മനുഷ്യരെയൊക്കെ വാങ്ങി കച്ചവടം ചെയ്യുന്ന മറ്റൊരു ഏപ്പ് അങ്ങോട്ടേക്ക് വരികയാണ്. അവന്റെ പേരാണ് സ്റ്റെപ്പർ. സ്റ്റെപ്പർ ഇപ്പോ ഓരോ മനുഷ്യരെയും അവരുടെ ക്വാളിറ്റി അനുസരിച്ച് മാറ്റി മാറ്റി നിർത്തുകയാണ്. അവനിപ്പോ ഓരോ മനുഷ്യരെയും അവിടെ കച്ചവടം ചെയ്യണം. ഈ ഏപ്സ് മനുഷ്യർ ഉപയോഗിക്കുന്നത് അവരുടെ ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് വീട്ടു ജോലികള്, ഭക്ഷണം ഉണ്ടാക്കല്, വസ്ത്രം കഴുകല്, അങ്ങനെയുള്ള എല്ലാ ജോലികളും മനുഷ്യരെ കൊണ്ടാണ് ചെയ്യിക്കുക ഇവര്. ഇപ്പോ അങ്ങോട്ടേക്ക് ഇവരുടെയൊക്കെ നേതാവായിട്ടുള്ള തോട് അങ്ങോട്ടേക്ക് വരികയാണ്. അവന്റെ ഭാര്യ മകളുണ്ട് കൂടെ. പിന്നെ തോടിന്റെ പടനായകനായ തെനറ്റോസും. തെനറ്റോസ് ഇപ്പോ ലിയോ ചൂണ്ടിക്കാണിച്ചിട്ട് ഈ തോടിന്റെ അടുത്ത് പറയുകയാണ്, ഇവൻ ബാക്കിയുള്ളവരെ പോലെയല്ല, ഇവൻ എന്തോ ഒരു പ്രത്യേകതയുള്ളതായിട്ട് തോന്നുന്നുണ്ട്. തോടിപ്പോ ഈ ലിയോയെ വളരെ ദേഷ്യത്തോടു കൂടി തന്നെ നോക്കിയാണ്. ഈ തോടിന് മനുഷ്യര് എന്ന് കേൾക്കുന്നത് തന്നെ കലിയാണ്. ഇത് എന്തുകൊണ്ടെന്ന് അറിയില്ല. കഥ മുന്നോട്ട് പോകുന്നതോറും അത് നമുക്ക് മനസ്സിലാക്കി വരാം. ഇപ്പൊ തോട് ലിയോയും അവിടെയുള്ള ആ മനുഷ്യരെയൊക്കെ വല്ലാത്ത രീതിയിൽ നോക്കി അവരെയൊക്കെ പേടിപ്പിച്ച് പിന്നെ അവിടുന്ന് പോവുകയാണ്. ഇപ്പൊ തോടിന്റെ മകള് ഒരു മനുഷ്യ കുഞ്ഞിനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് സ്റ്റെപ്പർ അങ്ങോട്ടേക്ക് വരുന്നത്. സ്റ്റെപ്പർ ഇപ്പോ ഈ തോടിന്റെ മകൾക്ക് ചോദിച്ചു, നിനക്ക് എന്താ ഇഷ്ടപ്പെട്ടത്, ഏത് മനുഷ്യനെ ഇഷ്ടപ്പെട്ടത്? തോടിന്റെ മകൾ ഇപ്പോ ഒരു ചെറിയ മനുഷ്യ പെൺകുട്ടിയെ കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പോ സ്റ്റെപ്പർ പറഞ്ഞു, ഓ നിനക്ക് അതിനെയാണോ ഇഷ്ടപ്പെട്ടത്, അത് നല്ല ഭംഗിയുള്ള നല്ല ചെറു ചെറുക്കുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്.
നിനക്ക് ഞാനത് തരാം. ഇത് കേട്ട തോട് സ്റ്റെപ്പറിന്റെ അടുത്തേക്ക് വന്നിട്ട് അവന്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. കാരണം മനുഷ്യരെ കുറിച്ച് ഒരു നല്ല വാക്ക് പോലും ആരും പറയരുത്, അതാണ് തോടിന്റെ തിയറി. പിന്നീട് തനാറ്റോസ് ആ മനുഷ്യക്കുട്ടിയെ ഈ തോടിന്റെ മകൾക്ക് എടുത്തു കൊടുക്കുകയാണ്, ഒരു പെറ്റിനെ വാങ്ങിക്കൊടുക്കുന്നത് പോലെ. ഇനി അടുത്ത പരിപാടി എന്തെന്ന് വെച്ചാല്, ഈ ഏപ്സ് ഒക്കെ പിടിച്ചുകൊണ്ട് മനുഷ്യരുടെ മേത് ഒരു പ്രത്യേക തരത്തിലെ ചിഹ്നം കുത്തിയേക്കും, ചൂടായ പഴുപ്പിച്ച ഒരു കമ്പി കൊണ്ട്. സ്റ്റെപ്പർ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് മെയ്സ് അങ്ങോട്ട് ഓടി വന്നിട്ട് ആ കമ്പി എടുത്ത് വലിച്ചെറിയുകയാണ്. ഇപ്പൊ സ്റ്റെപ്പർ പറഞ്ഞു, മെയ്സ നീ വീണ്ടും വന്നോ, നിന്നെ സഹിക്കുന്നത് നിന്റെ അച്ഛനോർത്തുകൊണ്ട് മാത്രമാണ്. ഈ മെയ്സയുടെ അച്ഛൻ അവിടുത്തെ ഒരു സെനറ്റർ ആണ്, അതുകൊണ്ടാണ് ഇവര് മെയ്സയെടുത്ത് എന്താ പറയാ ഒരു ചെറിയൊരു കൺസിഡറേഷൻ കൊടുക്കുന്നത്. ഇപ്പൊ സ്റ്റെപ്പർ പറഞ്ഞു, ഞങ്ങളുടെ ജോലി ചെയ്യുന്നത് നീ തടയരുത്. മെയ്സ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തോ, അതെനിക്ക് പ്രശ്നമല്ല, പക്ഷെ എന്തിനാണ് ഈ മനുഷ്യരെ ടോർച്ചർ ചെയ്യുന്നത്. മെയ്സ് വലിച്ചെറിഞ്ഞ ആ കമ്പി ഇപ്പൊ പോയി വീണ്ടിട്ടുള്ളത് ലിയോയുടെ അടുത്താണ്. ഇപ്പോ ലിയോ നിൽക്കുന്ന കൂട്ടിന്റെ അടുത്ത് കൂടെ മെയ്സ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുമ്പോ ലിയോ പെട്ടെന്ന് തന്നെ ആ കമ്പി എടുത്തിട്ട് മെയ്സയുടെ കഴുത്തിൽ വെക്കുകയാണ്, ഞങ്ങളെ വിട്ടോ എന്ന് പറഞ്ഞിട്ട് ഈ സ്റ്റെപ്പറിനൊക്കെ ഭീഷണിപ്പെടുത്തുകയാണ്. ഈ സമയത്ത് ലിയോ സ്വകാര്യമായിട്ട് തന്നെ മെയ്സെടുത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കുക. ഈ സമയത്ത് മെയ്സ സ്റ്റെപ്പറിന്റെ അടുത്ത് പറയുകയാണ്, എനിക്ക് ഈ മനുഷ്യനെ വേണം, ഞാൻ ഇവനെ വാങ്ങാം. സ്റ്റെപ്പർ പറഞ്ഞു, നല്ല വില തരേണ്ടി വരും. മെയ്സ ഓക്കെ എന്ന് പറഞ്ഞു. മെയ്സ ഇപ്പൊ ലിയോയും മറ്റൊരു പെൺകുട്ടിയെയും അവിടുന്ന് വാങ്ങിക്കൊണ്ട് പോവുകയാണ്, നേരെ അവളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. ഈ സമയത്ത് മെയ്സയുടെ അച്ഛൻ അവളെ ചീത്ത പറയുന്നുണ്ട്, അതായത് ആ സെനറ്റർ. മെയ്സ, നീ ആവശ്യമില്ലാതെ പണിയെടുക്കരുത്, നീ എന്തിനാണ് ആ മനുഷ്യരെയും കൂട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇതെങ്ങാനും ആ തോട് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നം, നീ ഒരു കാര്യം ചെയ്യ്, ഇവരെ പുറത്തേക്കൊന്നും ഇറക്കേണ്ട, അടുക്കളയിലെ ജോലികൾ മാത്രം ഇവരെ കൊണ്ട് ചെയ്യിക്ക്. ഇപ്പൊ ഇവരുടെ വീട്ടിൽ വലിയൊരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അപ്പൊ അങ്ങോട്ടേക്ക് ഈ തോടും മറ്റുള്ള ആൾക്കാരൊക്കെ വരുന്നുണ്ട്, വലിയ വലിയ ആൾക്കാർ. ഇപ്പൊ സെനറ്റർ മെയ്സയുടെ അടുത്ത് പറയുകയാണ്, നീ വേഗം തന്നെ ഭക്ഷണം കഴിക്കാൻ വരണം, വരുമ്പോ കൈ കഴുകിയിട്ട് വന്നാൽ മതി, നീ മനുഷ്യരെ തൊട്ടതാണ്. പിന്നീട് ഇവരെ കിച്ചണിലേക്ക് അയച്ചിട്ട് ഇപ്പൊ അവിടുത്തെ ജോലികളൊക്കെ ചെയ്യുകയാണ്. ഈ സമയത്ത് ലിയോ ഒരു കത്തി ആരും കാണാതെ അവന്റെ എന്താ പറയാ ഷർട്ടിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു. അങ്ങനെ രാത്രി ഇപ്പൊ ഈ മെയ്സയുടെ സഹായിയായിട്ടുള്ള ലൂപ്പർ എന്ന് പറഞ്ഞൊരു ഏപ്സ് ഇവരെയൊക്കെ ഒരു കൂട്ടിൽ അടച്ചിട്ട് തിരിച്ചു പോവുകയാണ്. ഇതേ സമയം തോടിന്റെ അടുത്തേക്ക് മറ്റു രണ്ട് ഏപ്സ് വന്നിട്ട് ഒരു കാര്യം പറയുകയാണ്, മാസ്റ്റർ ഞങ്ങളൊരു പ്രത്യേക തരം സംഭവം കണ്ടിട്ടുണ്ട്, താങ്കൾ അതും വന്ന് നോക്കണം. പിന്നീട് ഈ രണ്ട് ഏപ്സും തോടിനെയും കൂടിയിട്ട് ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഇപ്പൊ ഈ ഏപ്സ് പറഞ്ഞു, ഞങ്ങളൊരു ഇടി ശബ്ദവും ഒരു പ്രത്യേക തരം വിളിച്ചൊക്കെ കണ്ടിരുന്നു, എന്തോ ഒരു വസ്തു വരുന്നത് പോലെ. ഇപ്പൊ തോട് പറഞ്ഞു, അത് നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നിയതായിരിക്കും. ഈ ഏപ്സ് പറഞ്ഞു, അല്ല അതിന് തെളിവുണ്ട്. പിന്നീട് ഈ ഏപ്സ് ഈ തോടിനെ കൊണ്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു കാട്ടിലേക്ക് പോവുകയാണ്. അവിടെ കമ്പും ചില്ലകളൊക്കെ ഒടിഞ്ഞെടുക്കുന്നതായിട്ട് കാണിച്ചു കൊടുത്തു. ഈ പാട് ലിയോയുടെ വാഹനം നിലത്ത് വന്ന് ഇടിച്ചപ്പോൾ ഉണ്ടായിരുന്ന പാടായിരുന്നു. ഇപ്പൊ ഈ തോടിനും എന്തൊക്കെയൊന്നും മനസ്സിലായിട്ടുണ്ട്. ഇവനിപ്പൊ പതിയെ ഇവരുടെ ബേക്കോട്ട് പോയിട്ട് ഇവരെ പുറകിൽ നിന്നും ആക്രമിച്ച് ഈ രണ്ട് കുരുങ്ങുകളെയും ഈ രണ്ട് ഏപ്സിനെയും കൊന്നുകളയുകയാണ്. ഈ തോടിന് എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്, അവൻ മറ്റുള്ളവരിൽ നിന്നും എന്തോ ഒന്നും മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്, അതായത് നമ്മുടെ ഭൂമിയിലെ ഇലുമിനേറ്റിയെ പോലെ. ഇതേ സമയം ലിയ അവന്റെ കയ്യിലുള്ള ആ കത്തി ഉപയോഗിച്ച് ആ വാതിൽ എങ്ങനെയൊക്കെയോ തുറന്ന് അവിടെയുള്ള മനുഷ്യരൊക്കെ രക്ഷിക്കുകയാണ്. ഇവരവിടെ നിന്ന് രക്ഷപ്പെടുന്ന സമയത്ത് മെയ്സ അത് കാണുകയാണ്. മെയ്സയും ഇവരുടെ കൂടി, മെയ്സയുടെ കൂടെ ലൂപ്പറും വന്നു. ലൂപ്പർ മെയ്സയുടെ സഹായമായിട്ടുള്ള ഒരു ഏപ്പാണ്. ഇവരതിലൂടെ ഓടി രക്ഷപ്പെടുന്ന സമയത്ത് ഇവരവിടെ കാണുന്ന എല്ലാ മനുഷ്യരെയും രക്ഷിച്ചു, ആ കുട്ടിയെയും, അതായത് നേരത്തെ തോടിന്റെ കുട്ടി വാങ്ങിച്ച ആ മനുഷ്യക്കുട്ടി. മെയ്സക്കും ഈ ഏപ്സിന്റെ പ്രവൃത്തികളിലൊന്നും ഒരു താല്പര്യമില്ല, അതുകൊണ്ടാണ് മെയ്സ ലിയോയുടെ കൂടെ കൂടിയത്. ലിയോ ഇപ്പൊ നേരെ പോകുന്നത് അവന്റെ ആ സ്പേസിലെ വാഹനം തകർന്നു വീണ ആ ഭാഗത്തേക്കാണ്. ഇവര് രക്ഷപ്പെടുന്ന സമയത്ത് ഇവരെ ഫോളോ ചെയ്തുകൊണ്ട് ഭീമാകാരന്മാരായിട്ടുള്ള ഏപ്സ് ഇവരെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. എന്നിരുന്നാലും അവരിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടിട്ട് ഇവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മെയ്സയാണ് ഇപ്പൊ ലിയോയ്ക്ക് മറ്റുള്ളവർക്ക് വഴി കാണിച്ചു കൊടുക്കുന്നത്. മെയ്സയുടെ ആഗ്രഹം മനുഷ്യരും ഈ ഏപ്സൊക്കെ ഒരുപോലെ തന്നെ കഴിയണമെന്നാണ്, അവരുടെ അടിമയാക്കി വെക്കരുത് എന്നാണ്. ഇപ്പൊ ലിയ അവൻ ആ തടാകത്തിന് മുന്നിലെത്തിയിട്ടുണ്ട്. അവന്റെ ആ സ്പേസിലെ വാഹനം തകർന്നു വീണ തടാകത്തിലേക്ക്. ഈ തടാകം കണ്ട സമയത്ത് മെയ്സ പേടിച്ചു പോവുകയാണ്. കാരണം ഈ മെയ്സയ്ക്കും മറ്റുള്ള ഏപ്സിനൊന്നും വെള്ളത്തെ പേടിയാണ്, അവർക്ക് നീന്താൻ അറിയില്ല. ഇപ്പൊ ലൂപ്പർ ആ നദിയിലേക്ക് എടുത്തു ചാടി അതിന്റെ അടിയിലേക്ക് ഊളിയിട്ട് പോയി അവൻ ആ വാഹനത്തിൽ നിന്നും എന്തൊക്കെയോ സാധനങ്ങൾ എടുത്ത് പുറത്തേക്ക് തിരിച്ചു വരികയാണ്. ആ ബാഗിൽ കുറച്ച് സാധനങ്ങൾ ഉണ്ടായിരുന്നു, അതായത് ഒരു ഗണ്ണ്, റിമോട്ട് കൺട്രോൾ സിസ്റ്റം, പിന്നെ മറ്റു കുറച്ച് സാധനങ്ങൾ. മെയ്സ ഇപ്പൊ ഇത് അതിശയത്തോടെ നോക്കുകയാണ്. കാരണം ഇവർ അത്ര ഡെവലപ്പ് ആയിട്ടുള്ള ഒരു സിവിലൈസേഷൻ അല്ലല്ലോ, അപ്പൊ ഇവർക്ക് ഇത് ഒരു അത്ഭുതമായിട്ട് തോന്നി. ഇപ്പൊ ലിയോ ആ ഗണ്ണെടുത്ത് അവന്റെ അരയിൽ വെച്ച് എന്നിട്ട് ആ റിമോട്ട് കൺട്രോൾ സിസ്റ്റത്തിൽ നോക്കിയിട്ട് അവന് സിഗ്നൽ വല്ലതും കിട്ടുന്നുണ്ടോ എന്ന് നോക്കുകയാണ്. ലിയോയുടെ കുറച്ചു നേരത്തെ പരിശ്രമത്തിലൂടെ അവനിപ്പോ കുറച്ച് സിഗ്നൽ ലഭിക്കുന്നുണ്ട്. ഈ ഏപ്സിന്റെ അല്ലാത്ത മറ്റാരുടെയും ഒരു സാന്നിധ്യം അവനിപ്പോ ആ റിമോട്ടിലൂടെ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ലിയോയ്ക്ക് അപ്പം തന്നെ മനസ്സിലായി ടെക്നോളജികളെല്ലാം ഉപയോഗിക്കുന്ന കുറച്ച് ആളുകൾ ഇവിടെ എവിടെയോ താമസിക്കുന്നുണ്ട്. ലിയോയ്ക്ക് കിട്ടിയ ആ സിഗ്നല് എന്തായിരുന്നു, അത് ആരാണ് അയച്ചത്? മനുഷ്യർ തന്നെയാണോ, അല്ലെങ്കിൽ തോട് എന്ന ഏപ്സിന്റെ ഒരു കെണിയായിരുന്നു അത്? ഈ കഥയുടെ അവസാനം, നിങ്ങളുടെ എത്ര കിളികൾ പറന്നു പോകുന്നു എനിക്കറിയില്ല, പരമാവധി നിങ്ങൾക്ക് ആ കിളികൾ പോവാതെ തന്നെ ഈ കഥ ഞാൻ പറഞ്ഞു തരാം. ശരിക്കും ലിയോയ്ക്ക് ഒന്ന് സങ്കല്പിക്കാൻ പോലും പറ്റാത്ത ചില കാര്യങ്ങളായിരുന്നു ആ പ്രകാശ വലയത്തിന്റെ ഉള്ളിലൂടെ വന്നപ്പോ അവന് സംഭവിച്ചത്. എന്തായാലും കഥയുടെ അവസാനം നിങ്ങളും ആശ്ചര്യപ്പെട്ടു പോകും, കാരണം എന്തൊക്കെയാണ് ഈ സംഭവിക്കുന്നത് എന്ന് ആലോചിക്കും. കഥയുടെ ബാക്കി നമുക്ക് വീഡിയോയുടെ രണ്ടാം ഭാഗത്തിലൂടെ അറിയാം. വീഡിയോ ഇന്നില്ല, നാളെ തന്നെ ഉണ്ടാകും. ഞാൻ ഇതിന്റെ രണ്ടാം ഭാഗം ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന്റെ മെസ്സേജ് നിങ്ങളുടെ ഫോണിലേക്ക് വേഗം തന്നെ ലഭിക്കാൻ വേണ്ടി നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ വീഡിയോയുടെ മെസ്സേജ് നിങ്ങളുടെ ഫോണിലേക്ക് പെട്ടെന്ന് തന്നെ വരുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മറക്കരുത്. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അത് ശരിക്കും എന്തായിരുന്നു ആ പ്രകാശവലയം, അത്
അതിനെക്കുറിച്ച് വല്ല ധാരണ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. എന്നാൽ ശരി, ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് അതായത് രണ്ടാം ഭാഗവുമായിട്ട് നാളെ തന്നെ വരുന്നതാണ്. ഓക്കെ, ബൈ.